സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ചെടികള് ഉണങ്ങി നിൽക്കുന്ന ചില ചെടികളാണ്. ആ ചെടികൾക്കടുത്ത് നിങ്ങൾ ചെന്നിട്ട് ആ ചെടികളിലേക്ക് വെള്ളമൊന്ന് ഒഴിച്ചു നോക്കിയാൽ തളർന്നു കിടക്കുന്ന ആ ചെടികള് നല്ല ആവേശത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്നത് കാണാറില്ലേ? ചില ചെടികൾ അങ്ങനെയുണ്ട്. അത് വളരെ ശുഷ്കിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ നിൽക്കും. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അൽഹംദുലില്ലാഹ് നല്ല ഉഷാറായി നിൽക്കും. അതുപോലെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട ഏറ്റവും വലുത് എന്താണെന്നറിയോ? ബഹുമാനമാണ്, ആദരവാണ്. ഭർത്താവിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാൻ ഭാര്യക്ക് കഴിയണം. പറയാതിരിക്കാൻ കഴിയൂല. ഒരു ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം, ആദരിക്കണോ? സുബ്ഹാനല്ലാഹ്. ചില പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ട് പിടിച്ചില്ല അല്ലെ? അവൾക്ക് പിടിച്ചില്ല. എങ്ങനെ ഉസ്താദെ ബഹുമാനിക്കാന്നാ ചോദിക്കണ അല്ലെ? അതെങ്ങനെ ബഹുമാനിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണേ. ബഹുമാനം ഉണ്ടാവണം. അത് ചില ഭാര്യമാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ഒരു കഥ തന്നെ മുമ്പുണ്ട്. ഒരു വലിയ ഒരു പെണ്ണുങ്ങള് സുബ്ഹാനല്ലാഹ് അങ്ങനെ ഇങ്ങനെ ഭാര്യ ഒരുപാട് വലിയ ഒരു ഭർത്താവിന്റെ ഗുണഗണങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേ ആ സമയത്ത് ചില ഭാര്യമാർ അങ്ങനെയാണല്ലോ. എത്ര വലിയ ഭർത്താവ് എത്ര ഉന്നതിയിലേക്ക് എത്തിയാലും, ഭർത്താവ് എത്ര വലിയ ഉഷാറായാലും ചിലപ്പോ അതൊന്ന് അംഗീകരിക്കാൻ ചില പെണ്ണുങ്ങൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെ ഉണ്ടാവും. എത്ര ഉഷാറായാലും അതെ ആകാശത്തോടെ ഇങ്ങനെ പറന്നിങ്ങനെ വന്നത്രേ ഒരു വലിയ തന്റെ ഭാര്യന്റെ അടുക്കലേക്ക്. അവ ഭാര്യ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയോ, എന്താണ് ആ പറക്കല്? അവ ഭാര്യയാണ് ഭർത്താവിന്റെ പറക്കൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അവനെ ഭർത്താവ് വന്നിട്ട് ഇങ്ങനെ മുന്നിൽ വന്ന് നിന്ന് അപ്പൊ പറഞ്ഞേ, ഇപ്പോള് നിന്റെ അടുക്കലേക്ക് ഇങ്ങനെ ആകാശത്തോടെ ഇങ്ങനെ പറന്നു വന്നത് ആരാന്നറിയോ? അത് ഞാനാണ്. ഈ ഭർത്താവ് പറയാ. അപ്പോഴാണ് ഈ ഭാര്യ പറയണത്, അതാണ് ഞാന് പറക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ചെരിവുണ്ട് പറക്കലിന്. അപ്പൊ ഈ ഭാര്യക്ക് ഈ ഭർത്താവിന്റെ ഈ വലിയ സ്ഥാനമാനങ്ങളെ അംഗീകരിക്കുമ്പോഴും അവരുടെ മൈനസുകളെയാണ് കാണുന്നത്. ഉദാഹരണം പറഞ്ഞൊന്ന് മാത്രം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ചെറിയ മൈനസായ കാര്യങ്ങളെ കാണാം. എത്ര വലിയ ഉന്നതിയിലെത്തിയാലും ചില ഭാര്യമാർക്കുണ്ടാകുന്ന ചെറിയ പ്രോബ്ലമാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പറഞ്ഞു വരുന്നത് ഭർത്താവിനോടുള്ള ബഹുമാനം ഒരു ഭാര്യ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് ആ ഭാര്യ ഭർത്തൃ ബന്ധം നന്നാകുന്നത്. അലിയാര് തങ്ങളെ ബഹുമാനിക്കുകയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. എന്തൊരു ബഹുമാനമാണ്! അതേ പ്രിയമുള്ളവരെ, ഭാര്യ ഒരുപാട് തിരക്കുകളിലാവാം, അവർക്ക് ഒരുപാട് വീട്ടുജോലികൾ ഉണ്ടാവാം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനുണ്ടാവാം, ഒരുപാട് കടമകൾ നിറവേറ്റുന്ന തിരക്കിലാണ്. പക്ഷേ ആ കടമകൾ നിർവഹിക്കുന്നതിന്റെ ഇടയിൽ ഒരു ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഒരു ബഹുമാനത്തിന് ഒരു കുറവ് വന്നു പോയാൽ അത് നീ ഒരു പ്രശ്നമായി എടുക്കല്ല. ബഹുമാനം എന്ന് പറയുന്നത് അത് ആനന്ദത്തോടുകൂടെ ചെയ്യേണ്ടതാണ്. അതേ ബഹുമാനിക്കാത്ത ഭാര്യ, ആ ഭാര്യ എത്ര വലിയ കഠിനാധ്വാനമുള്ള ഭാര്യയായാലും അത് കണ്ടതായി ഒരുപക്ഷെ ചില ഭർത്താക്കന്മാര് കണ്ടുകൊള്ളണമെന്നില്ല. അത് അവർക്കിടയിലുള്ള ആ ബന്ധങ്ങളെ മോശമാക്കാൻ കാരണമാകും. എന്താണ് അതേ ബഹുമാനം എന്ന് പറഞ്ഞാൽ? ആദരവോടെ അവരെ മുന്നിൽ ഇങ്ങനെ തലയും താഴ്ത്തി നിൽക്കണമെന്നാണോ? അല്ല അല്ല. ബഹുമാനം എന്ന് പറഞ്ഞാൽ അവരോട് സംസാരിക്കുമ്പോ സൗമ്യമായി സംസാരിക്കണേ പെങ്ങളെ.
എടുത്തിട്ട് സംസാരിക്കാൻ പാടില്ല, ദേഷ്യത്തോടെ സംസാരിക്കാൻ പാടില്ല, പരസ്പരം കടിച്ചു കീറുന്ന രൂപത്തിൽ നിന്റെ ഭർത്താവിനോട് നീ സംസാരിച്ചുകൂടാ. സൗമ്യമായി സംസാരിക്കാൻ കഴിയണം. അലിയാര് തങ്ങളോട് എത്ര സൗമ്യമായിട്ടാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ സംസാരിച്ചത്. സുബ്ഹാനല്ലാഹ്. അലിയാര് തങ്ങളുടെ പേര് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിളിക്കാറില്ല. നമുക്കും വലിയ പാഠമല്ലേ? സ്വന്തം ഭർത്താവിന്റെ പേര് വിളിക്കാൻ പറ്റുമോ? ഒരാളുടെ ഭർത്താവിന്റെ പേര് സുബ്ഹാനല്ലാഹ് ഖാദിർ എന്നാണ്. ഓ ഖാദിറെ ഇങ്ങോട്ട് വാ എന്ന് ഭർത്താവിനോട് പറയാൻ പറ്റുമോ? ഒരിക്കലും പറഞ്ഞുകൂടാ. ഉദാഹരണം, അബൂബക്കറെ എന്ന് ഭർത്താവിനെ വിളിക്കാൻ പറ്റുമോ? ഒരിക്കലും വിളിക്കാൻ പറ്റൂല. അങ്ങനെ ഇല്ല. എന്നിരുന്നാലും പറയട്ടെ, ബഹുമാനത്തിന്റെ ഒരുപാട് ഭാഗങ്ങളാണ്. പേര് വിളിക്കുമ്പോ അതേ ബഹുമാനത്തോടെ വിളിക്കാൻ കഴിയണം. ആ പേരിന്റെ കൂടെ ഓരോ നാടിന്റെ ശൈലി അനുസരിച്ചിട്ട് അതിന്റെ കൂടെ ഒന്ന് വിളിച്ചു കൊടുത്താൽ അബൂബക്കർക്ക, അല്ലെങ്കിൽ ഖാദർക്ക, അല്ലെങ്കിൽ ഖാദർച്ച, കാസർഗോഡ് എത്തിയാൽ അങ്ങനെ എന്താണോ ഇച്ഛ എന്ന് വിളിച്ചുകൊണ്ടോ ഇക്ക എന്ന് കൂട്ടിക്കൊണ്ടോ അവരെ ബഹുമാനത്തോടെ പേര് വിളിച്ചാൽ ആ ബന്ധങ്ങൾ നന്നാകും. പറയട്ടെ, മൂന്നാമതായി ലോലമായ കാര്യങ്ങളിൽ പരിഹാസപൂർവം അയാളോട് പ്രതികരിക്കരുത്. ഭർത്താവിനോട് സംസാരിക്കുമ്പോ അതേ സംസാരിക്കുന്ന സമയത്ത് ലോലമായ കാര്യങ്ങൾ പറയണേ. എന്തെങ്കിലും ദൗർബല്യങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മോശത്തരങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ കളിയാക്കാതിരിക്കുക. ഒരു ഭർത്താവിന് എന്തെങ്കിലും ഒരു കുറവുണ്ടാകും, ഒരു ഭാര്യയ്ക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കുറവുണ്ടാകും. ആ കുറവ് പറഞ്ഞ് നിങ്ങൾ അവരെ കളിയാക്കിയാൽ ഒരു പക്ഷേ ആ ജീവിതത്തിൽ വലിയ വെള്ളലുകൾ ഉണ്ടാവാം. അതുകൊണ്ട് പരസ്പരം സംസാരിക്കുന്ന സമയത്ത് കളിയാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരിക്കലും കളിയാക്കാൻ പാടില്ല. ഭർത്താവിന്റെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞിങ്ങനെ കളിയാക്കുക, പിന്നെയും ആ വിഷയം എടുത്തിടുക. ഒരുപക്ഷെ ആ വിഷയത്തിൽ എന്തെങ്കിലും ഭർത്താവിന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്ത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ പിന്നെയും എടുത്തെടുത്ത് ഇടക്കിടക്ക് ഇങ്ങനെ പറയാ. അതൊരിക്കലും നല്ലതല്ല. ഒരു ഭാര്യ ഭർത്താവിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിൽ നിന്നവര് പിന്മാറിയാൽ, ആ തെറ്റുകളിൽ നിന്നവര് മാറിയാൽ അത് പുറത്തു കൊടുക്കാനുള്ള വിശാലമായ ഖൽബ് വേണേ. അള്ളാഹു പുറത്തു കൊടുക്കാൻ ഇഷ്ടമുള്ളവനാണ്. അള്ളാഹുവിനെ പുറത്തു കൊടുക്കാൻ കഴിയും. നിനക്ക് പുറത്തു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ നീ എത്ര വലിയ മോശക്കാരനാണ്. ഒന്ന് ചിന്തിക്കണേ പെങ്ങളെ, ഒന്ന് ചിന്തിക്കണേ ചെറുപ്പക്കാരാ.